ശലോമിൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ അരമണിക്കൂർ സമയം നിങ്ങളുമൊത്ത് ഞാൻ ചിലവഴിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചില ചിന്തകൾ വിശുദ്ധ പൗലോസ് തൻ്റെ വചനത്തിലൂടെ നമ്മളോട് പങ്കുവയ്ക്കുന്ന കാര്യങ്ങളാണ്. പൗലോസ് എഫേസർ ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ 4 മുതലുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു. കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. യേശു ക്രിസ്തുവിനോടുകൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തുകയും ചെയ്തു. അവിടുന്ന് യേശുക്രിസ്തുവിൽ നമ്മോട് കാണിച്ച കാരുണ്യത്താൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ തൻ്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാനാണ് ഇപ്രകാരം ചെയ്തത്. അതായത് നമ്മൾ യഥാർത്ഥത്തിൽ ആയിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാലാണ്. അത് ദാനമാണ്. പൗലോസ് തന്നെ പറയും തൻ്റെ ജീവിതത്തെക്കുറിച്ച്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്, എനിക്കല്ലാതെ ഒരു അസ്തിത്വമില്ല. പൗലോസ് പറയും നമ്മളെല്ലാവരും അങ്ങനെയാണ്. വിശ്വാസം സ്വീകരിച്ച എല്ലാവരും നമ്മുടെ ഈ അസ്തിത്വത്തിൽ ദൈവത്തോട് കടപ്പെട്ടവരാണ്, ദൈവത്തിൻ്റെ ദാനമാണ്. ഇവിടെ പൗലോസ് തുടങ്ങി വെക്കുന്നൊരു കാര്യം ഇതാണ്, നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും. അപ്പോൾ പാപത്തിൽ സംഭവിക്കുന്ന എന്താണ്? നമ്മൾ മരിക്കുകയാണ് ചെയ്യുന്നത്. പാപം വഴി മരിച്ചു. എന്തിനോട് മരിച്ചത്? നമുക്കറിയാം, മരിക്കുന്ന ഒരു മനുഷ്യൻ മൃതശരീരം, ആ ശരീരം പിന്നീട് ചുറ്റുപാടുകളോട് പ്രതികരിക്കുകയല്ല, എന്തെല്ലാം ചെയ്താലും പ്രതികരിക്കുകയല്ല. അതിനൊരു നന്മയും ചെയ്യാൻ പറ്റില്ല, ഒരു തിന്മയും ചെയ്യാം. തിന്മ ചെയ്യാൻ പറ്റും അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും. ഉദാഹരണത്തിന്, മൃതശരീരം ചീഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെയെങ്കിൽ നിൽക്കാൻ പറ്റിയാൽ അതുപോലെ മണമായിരിക്കും, അതിൻ്റെ ഈ അണുക്കളെല്ലാം വരും. ചുരുക്കത്തിൽ നമ്മൾ പാപം വഴി സംഭവിക്കുന്ന എന്താണ്? നമുക്ക് മൃതരായിത്തീരുന്നു. മൃതരായിത്തീരുക എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നിനോടും പ്രതികരിക്കാൻ പറ്റുകയില്ല. പൗലോസ് തൻ്റെ ലേഖനത്തിൽ, കൊരിന്ത്യർ ലേഖനത്തിൽ പറഞ്ഞ എന്താണ്? ഈ വിശുദ്ധ വസ്തുക്കൾ ആത്മശോധന കൂടാതെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു പോകും. ചിലരൊക്കെ മരിച്ചുപോയി എന്നാണ് പറഞ്ഞത്, ചിലരൊക്കെ രോഗികളായിത്തീർന്നു. അതിനർത്ഥം എന്താണ്? നമുക്കൊന്നും പ്രതികരിക്കാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെ മനസ്സടഞ്ഞു പോകും, നമ്മുടെ മനസ്സ് മരിച്ചതായിത്തീരും. അതുകൊണ്ടാണ് ചിലരിൽ ഒരു മാറ്റവും വിശുദ്ധ കുർബാനയോ ധ്യാനങ്ങളോ ഒന്നും ഉണ്ടാക്കുന്നില്ല. എത്രയോ പ്രാവശ്യം എത്ര ധ്യാനങ്ങൾ നമ്മൾ കൂടുന്നു, എത്ര ദിവസം നമ്മൾ വിശുദ്ധ കുർബാന പങ്കെടുക്കുന്നു, ഒന്നും നമ്മളിൽ ഒരു മാറ്റവും ഉണ്ടാക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? നമ്മൾ മൃതരായിക്കഴിഞ്ഞു. ഒരു പാപം നമ്മൾ നിരന്തരമായിട്ട് ആവർത്തിക്കുകയാണെങ്കിൽ ആദ്യത്തെ പ്രാവശ്യമൊക്കെ ഇച്ചിരി വിഷമം തോന്നും, പിന്നെ അല്പം കൂടെ കുറഞ്ഞു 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 കുറഞ്ഞ് അവസാനം അത് നമ്മുടെ ഒരു സ്വഭാവമായി മാറുന്നു, അത് മാറ്റാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അപ്പോൾ നമ്മൾ മൃതരായിത്തീരുകയാണ് ചെയ്യുന്നത്. കാണാനും കേൾക്കാനും ഒന്നും പറ്റുന്നില്ല, നന്മ കാണാൻ പറ്റുന്നില്ല. മദ്യപിച്ച് സ്ഥിരം മദ്യപിക്കുന്ന ഒരു വ്യക്തിയോട് പറയുകയാണ് മറ്റൊരാൾ, എടോ താൻ ചെന്ന് ശരിയല്ല, ഇങ്ങനെയൊക്കെ നടന്ന് താൻ പോടോ, താൻ ആരാ ചോദിക്കാൻ, ഇതിനകത്ത് എന്താ തെറ്റുള്ളത്, എൻ്റെ കാശ്, എൻ്റെ കാശ് കൊടുത്ത് ഞാൻ കുടിക്കുന്ന എന്നാ, എൻ്റെ ആരോഗ്യം, അതുപോലെ തനിക്കെന്താ ചേതം, ഇത്തരത്തിലുള്ള ഉത്തരമായിരിക്കും പറയുക. അപ്പോൾ അതിൻ്റെ തിന്മയെക്കുറിച്ച് മനസ്സിലാക്കാൻ പിന്നെ അയാൾക്ക് കഴിയില്ല. അതുപോലെ ഓരോ പാപവും ഇങ്ങനെ തന്നെയാണ്. അല്ലെ, പിള്ളേർ ഈ അശ്ലീല ചിത്രങ്ങൾ, പോർണോഗ്രാഫി കാണുന്നു, ആദ്യമൊക്കെ ഒരു അല്പം ഒരു വിഷമം തോന്നും, പിന്നെ അത് കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞ് അതില്ലേ പിന്നെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ചുരുക്കത്തിൽ നമ്മൾ പിന്നെ മരിച്ചവരായി, നന്മയോട് മരിച്ചവരായി, പാപത്തിൽ നമ്മൾ മരിച്ചു. പിന്നെ അപ്പോൾ കർത്താവ് എന്താണ് ചെയ്തത്? മരിച്ചവരായിരുന്നിട്ടും
ആ കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു. കൃപയാൽ നമ്മൾ രക്ഷിക്കപ്പെട്ടു. നമ്മളൊന്നും അർഹിച്ചിട്ടല്ല, ദൈവം നമുക്ക് ഇതെല്ലാം തരികയാണ് ചെയ്യുന്നത്. യേശു ക്രിസ്തുവിനോടുകൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തുകയും ചെയ്തു. ഇതെങ്ങനെ നമ്മൾ മനസ്സിലാക്കും? നമ്മളെ അവനോടുകൂടെ ഉയർപ്പിച്ച് സ്വർഗത്തിലിരുത്തുകയും ചെയ്തു. നമ്മൾ മരിച്ചു കഴിഞ്ഞ ശേഷമല്ലേ ഉയർപ്പിക്കപ്പെടേണ്ടത്? നമ്മൾ മരിച്ചു കഴിഞ്ഞ ശേഷമല്ലേ സ്വർഗത്തിൽ ചെല്ലേണ്ടത്? തീർച്ചയായിട്ടും ആണ്, സംശയമൊന്നും വേണ്ട. പക്ഷേ ക്രിസ്തുവിനോടുകൂടെ ഈ ലോകത്തിലായിരിക്കുമ്പോഴും അത് ഉയർപ്പിൻ്റെ ജീവിതമാണ്, അത് സ്വർഗത്തിൻ്റെ അനുഭവമാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, തൻ്റെ ലേഖനം റോമാക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം വായിക്കുക. കൊളോസ്യർ ലേഖനത്തിൽ തന്നെ പറയും, ജ്ഞാനസ്നാനത്തിൽ നമ്മൾ അവനോടൊപ്പം മരിച്ചുയർത്തെഴുന്നേറ്റു. ഈ ലോകത്തിൽ പിന്നെ നമ്മൾ ജീവിക്കുന്നത് ആ ഉയർപ്പിൻ്റെ ജീവിതമാണ്. പിന്നെ മരിച്ചു കഴിഞ്ഞ് ഈ ശാരീരികമായി മരിച്ചു കഴിഞ്ഞ് എന്താ നമുക്ക് കിട്ടാൻ പോകുന്നത്? ഈ ഉയർപ്പിൻ്റെ ജീവിതത്തിൻ്റെ നിത്യതയാണത്. അവിടെ നമ്മൾ ഇവിടെ അനുഭവിക്കുന്ന ആ നിത്യതയുടെ അനുഭവം, ദൈവത്തിൻ്റെ ക്ഷമയും സ്നേഹമെല്ലാം അനുഭവിക്കുന്നത്, അത് ഒരിക്കലും അവസാനിക്കാത്തതായി മാറുന്നു. ഇവിടെ അങ്ങനെ ജീവിച്ചില്ലെങ്കിലോ അവിടെയും അത് അങ്ങനെ തന്നെയായി മാറും. അപ്പോൾ ഇപ്രകാരം ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു, കൃപയാൽ നമ്മൾ രക്ഷിക്കപ്പെട്ടു, അവിടുത്തോടുകൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തുകയും ചെയ്തു. അവനോടുകൂടെ ഇരിക്കുന്നിടമാണ് സ്വർഗമെന്ന് പറയുന്നത്. നമ്മൾ ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുമ്പോൾ അത് സ്വർഗത്തിലാണ്, സ്വർഗത്തിൻ്റെ അനുഭവമാണ്. ഇപ്പം എൻ്റെ അടുത്ത് ഒരാളിരിക്കുകയാണെന്ന് കൂട്ടുക, എത്ര തെറി വിളിക്കുന്നവനാണെങ്കിലും എൻ്റെ അടുത്തിന് തെറി വിളിക്കുകയല്ല. നിരന്തരം തെറി പറയുന്നൊരു വ്യക്തി ഞാൻ വിളിച്ച അയാൾ എൻ്റെ അടുത്തിരുത്തി തോളത്ത് കൈയൊക്കെ ഇട്ടിരിക്കുകയാണെങ്കിൽ വീർപ്പുമുട്ടിയായിരിക്കും ഇരിക്കുന്നത്, പക്ഷേ എങ്കിലും തെറി വിളിക്കുകയല്ല അന്നേരം. അത് കഴിഞ്ഞിട്ട് ഒരു പക്ഷേ വിളിക്കുമായിരിക്കും. ഇതുപോലെ തന്നെയാണ് നമ്മൾ ക്രിസ്തുവിനോടുകൂടി നിരന്തരമായിരിക്കുമ്പോൾ നമ്മൾക്ക് പിന്നെ മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല, പാപം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് യോഹന്നാൻ്റെ ലേഖനത്തിൽ പറയും, അവനിൽ നിന്ന് ജനിച്ച ജീവിച്ച അല്ലെങ്കിൽ അവനോടുകൂടി ആയിരിക്കുന്ന ആർക്കും പിന്നെ പാപം ചെയ്യാൻ പറ്റില്ല. കാരണം ഇതാണ്, അവനോടടുത്തിരുന്നാൽ പിന്നെ എങ്ങനെ സാധിക്കുക? ഒരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നിരന്തരമായിട്ട് അവൻ്റെ അടുത്തിരിക്കണം, അവൻ്റെ കയ്യെ പിടിക്കണം, അവൻ്റെ കയ്യെ പിടിച്ച് നടക്കണം. കുട്ടികളുടെ കാര്യമെടുക്കുക, മാതാപിതാക്കളുടെ കൈ പിടിച്ചാണ് അവർ പലപ്പോഴും പോവുക. എന്തിനാണത്? അവർ വഴിതെറ്റിപ്പോകാതിരിക്കാൻ. സുരക്ഷിതത്വമുണ്ടത്, അമ്മയുടെ കയ്യിൽ പിടിക്കുന്ന കുട്ടിക്ക് സുരക്ഷിതത്വമുണ്ട്, അതുകൊണ്ടാണ് അമ്മയുടെ കയ്യിൽ പിടിക്കുന്നത്. വലിയ ആൾക്കൂട്ടത്തിലൂടെ പോകുമ്പോൾ ചില കുട്ടികളെങ്കിലും അവർ കെട്ടിപ്പിടിക്കും അമ്മയെ. എന്തിനാണ്? വഴിതെറ്റിപ്പോകാതിരിക്കാൻ. അമ്മ അവർക്ക് സുരക്ഷിതത്വം നൽകുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മളോടുകൂടി, ക്രിസ്തുവിനോടുകൂടി നമ്മളെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ സ്വർഗത്തിൽ ഇരുത്തിയ നമ്മളെ നമ്മളവിടെ നേറ്റു പോകാൻ പാടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ കേരളത്തിൽ ജീവിക്കുന്നവർക്ക് അത് അറിയാൻ കണ്ടിട്ടുണ്ടാവുകയുള്ളൂ, ആന ഈ തടി പിടിക്കാനൊക്കെ വരുമ്പോൾ പാപ്പാന്മാരെന്ത് ചെയ്യും? അവരെവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ആനയെ പിടിച്ചു കിട്ടുകയൊന്നുമില്ല, ചങ്ങലക്കിടുകയല്ല, പകരം ആനയുടെ ഒരു കാലിൽ ആനയെ തല്ലാൻ ഉപയോഗിക്കുന്ന വടി, അല്ലെങ്കിൽ ആനയുടെ ചെവിക്ക് പിടിക്കാൻ ഉപയോഗിക്കുന്ന ആ തോട്ടിയുണ്ട്, അത് ചാരി വെച്ചിട്ട് പോകും. ഈ ആന പിന്നെ കാലനക്കിയല്ല, കാരണം ആനയ്ക്കറിയാം അവൻ കാലനക്കി തോട്ടിയോ അല്ലെങ്കിൽ വടിയോ വീണുപോയാൽ ഉറപ്പാണ് അവൻ്റെ ശിക്ഷ, ഇതവനറിയാം. മാത്രമല്ല അവനെ അതിന് പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതിനർത്ഥം ഈ വടി വെച്ചിട്ട് പാപ്പാൻ പോയാൽ അർത്ഥം നീ അവിടെ നിൽക്കണമെന്നുള്ളതാണ്, നീ പോകാൻ പാടില്ലെങ്കും അവൻ പോവുകയല്ല. അപ്പോൾ നമ്മൾ ഈശോയുടെ അടുത്ത് നമ്മളെ ഇങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്, നീ എങ്ങും പോകാൻ പാടില്ല. പോകാനായിട്ട് ഒരുപാട് പ്രലോഭനങ്ങളുണ്ടാകും. ആനയെ സംബന്ധിച്ചിടത്തോളം തീറ്റയാണ് അവൻ്റെ ഒരു പ്രധാന ആകർഷണം. പോകുന്ന വഴിക്കൊക്കെ അവന് പഴമോ പനം പട്ടയോ കിട്ടിയാൽ അവൻ തിന്നും. പക്ഷേ ഈ വടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ ആരതിൽ എന്ത് കൊണ്ടുപോയാലും അവൻ അനങ്ങിയല്ല, അവനവിടെ നിൽക്കും. അവനറിയാം പിന്നെ അവിടെ നിന്ന് അനങ്ങിയിട്ട് പോകാൻ പറ്റിയല്ല, അല്ലെ പിന്നെ പോയി കഴിഞ്ഞാൽ അവന് കിട്ടാൻ പോകുന്ന ശിക്ഷ അവനറിയാം, അതുകൊണ്ട് അവൻ പോവുകയല്ല. നമ്മുടെ കാര്യത്തിൽ അങ്ങനെ ഒരു പക്ഷേ ശിക്ഷ കർത്താവ് തരുന്നതല്ല, നേരെ മറിച്ച് പോയാലുണ്ടാകാവുന്നത് ശിക്ഷയാണ്. നമ്മൾ ഓർക്കണം, അമ്മയുടെ കൈവിട്ട് പോയാൽ ആരെങ്കിലും നമ്മളെ പിടിച്ചുകൊണ്ട് പോയി എന്ന് വരും. അതതിൻ്റെ ശിക്ഷയൊന്നുമല്ല, പക്ഷേ ആ കോൺസിക്വൻസാണത്. ഉപ്പ് തിന്നുന്നയാൾ വെള്ളം കുടിക്കണം, അല്ലാതെ നിവൃത്തിയില്ലല്ലോ.
കുറേയധികം ഉപ്പുള്ള നല്ല ഉണക്കമീൻ തിന്നാൽ സ്വാഭാവികമായിട്ടും വെള്ളം കുടിക്കണമെന്ന് തോന്നുന്നു. അത് അതിൻ്റെ ശിക്ഷയായിട്ട് വേണം കൂട്ടാം ആ തിന്നതിൻ്റെ. പക്ഷേ എങ്കിലും നമ്മൾ ഓർക്കണം, ദൈവം തരുന്ന ശിക്ഷയല്ലല്ലോ അത്. കാരണം ദൈവം ശിക്ഷിച്ചതല്ല, നമ്മൾ തന്നെ ശിക്ഷ ഏറ്റുവാങ്ങിയതാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്ന വാക്കുകൾ തന്നെ നമ്മുടെ വിധിവാചകമായിട്ട് രൂപാന്തരപ്പെടും. കർത്താവ് അത് പറയുന്നുണ്ട്, നിങ്ങളുടെ വാക്കുകളാൽ തന്നെ നിങ്ങൾ വിധിക്കപ്പെടും. ദൈവം വിധിക്കുന്നതല്ല, നമ്മളെ ദൈവം കർത്താവിൻ്റെ സമീപത്ത് ഇരുത്തിയിരിക്കുകയാണ്. കർത്താവ് നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടല്ലോ എപ്പോഴും, പിന്നെ എന്തിനാ പേടിക്കുന്നത്? ലോകാവസാനം വരെ നിങ്ങളോടുകൂടിയുണ്ട്, പക്ഷെ നമുക്കവിടെ ഇരിക്കാൻ നേരമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറുണ്ട്. എൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ എന്താ ചിന്തിക്കുന്നത്? എൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് ഒരാധ്യാത്മികമായിട്ടുള്ള നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ്. ഈ ആധ്യാത്മികമായ നേതൃത്വം കൊടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്കതിനുള്ള സമയം വേണം. എനിക്ക് കർത്താവിൻ്റെ ഒപ്പമായിരിക്കാൻ സമയം തരണം എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഏതു നേരം പള്ളിയിൽ പോയിരിക്കുക എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, പള്ളിയിൽ പോകാൻ ആവശ്യത്തിന് സമയം വേണം. എങ്കിലേ എനിക്ക് എൻ്റെ മനസ്സിനെ ഏകാഗ്രമാക്കി കർത്താവിനോടൊപ്പമായിരിക്കാൻ പറ്റുള്ളൂ. ഞാൻ നിരന്തരമായിട്ട് 24 മണിക്കൂറും ഈ ലോകത്തിൻ്റെ കാര്യങ്ങളിലാണ് വ്യാപൃതനായിരിക്കുന്നതെങ്കിൽ എനിക്കൊരിക്കലും കർത്താവിനോടൊപ്പമായിരിക്കാൻ പറ്റില്ല. കർത്താവിൻ്റെ അടുത്തിരിക്കുന്ന ചിന്തകളൊന്നും അല്ല എൻ്റെ മനസ്സിൽ വരിക, ബാക്കി കാര്യങ്ങൾ എങ്ങനെയൊക്കെ തീർക്കണമെന്നുള്ളതാണ്. സഭയൊരു രൂപതയുടെ നേതൃത്വത്തിലുള്ള ആളെന്ന നിലയിൽ എനിക്ക് പറയാൻ കഴിയും, ഒരുപാട് സമയം ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള ഈ ലോകത്തിൻ്റെ കാര്യങ്ങളിലാണ് വ്യാപൃതനാകേണ്ടി വരിക, കാരണം ഇന്നത്തെ ലോകം അങ്ങനെയായിപ്പോയി. അതുകൊണ്ട് നേരെ മറിച്ച് ആവശ്യം എന്താണ്? അവനോടുകൂടി ആയിരിക്കുക എന്നുള്ളതാണ്. ശിഷ്യന്മാരെക്കുറിച്ച് പറഞ്ഞെന്താണ്? അവരെ കർത്താവ് വിളിച്ചത് അവനോട് കൂടിയായിരിക്കാൻ വേണ്ടിയാ. ഈ പറഞ്ഞ പൗലോസ് പറഞ്ഞ അതാണ്, അവൻ്റെ അടുത്തിരുത്തി ഇനി അവിടെ ഇരിക്കാൻ വേണ്ടി തന്നെയാണ് വിളിച്ചത്. അവിടുന്ന് എഴുന്നേറ്റ് പോകാൻ പാടില്ല. ആ പാപ്പാൻ വെച്ചിട്ട് പോകുന്ന വടി, അതൊരു ആനയ്ക്കൊരു ഉത്തരവാദിത്വമാണ്. ഇതുപോലെ നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്, നമുക്ക് ഓരോരുത്തർക്കും. ഒരു കുടുംബനാഥൻ്റെ ഉത്തരവാദിത്വം എന്താണ്? കർത്താവിൻ്റെ അടുത്തിരുത്തിയിട്ടുണ്ടവനെ, ആ അടുത്തിരുത്തി എന്ന് പറഞ്ഞാൽ തൻ്റെ മക്കളെ സംരക്ഷിക്കണം, തൻ്റെ മക്കളെ പരിശീലിപ്പിക്കണം, ആവശ്യത്തിനുള്ളത് കൊടുക്കണം, ശിക്ഷണം കൊടുക്കണം, ഭാര്യയുടെ കാര്യം, ഇതെല്ലാം ഈ വ്യക്തി ചെയ്തേ മതിയാവും. കാരണം അവൻ യേശുവിൻ്റെ സന്നിധിയിലായിരിക്കുകയാണ്, അവിടെയാണ് അവനെ ഇരുത്തിയിരിക്കുന്നത്. ആ ഇരുത്തൽ എവിടുന്ന് തുടങ്ങിയത്? നമ്മുടെ ജ്ഞാനസ്നാനത്തിൽ കിട്ടിയതാണേ. നമ്മുടെ കർത്താവ് അവിടെയാണ് ഇരുത്തിയത്. അവിടെ നമ്മുടെ പാപങ്ങളെല്ലാം മോചിച്ചു. അവിടെ നമ്മുടെ ആദിമ പിതാക്കന്മാർ ചെയ്ത എല്ലാ പാപങ്ങളും മോചിച്ചു, അടുത്ത് സ്ഥാനം തന്നു. പക്ഷേ നമുക്കെന്താ പറ്റിയത്? കുറേ കഴിയുമ്പോൾ ഈ ലോകത്തിലൂടെ നടക്കുമ്പോൾ പിന്നെ നമുക്ക് അവിടെ ഇരിക്കണമെന്ന് തോന്നുന്നില്ല. ഒന്ന്, അവിടെ ഇരിക്കുമ്പോൾ ഒരു സ്വാതന്ത്ര്യക്കുറവ്, പിന്നെ അവിടെ ഇരിക്കുമ്പോൾ ഒരു നാണക്കേട്, ഏത് നേരവും ഇവിടെ ഇരിക്കുക എന്നുള്ളത്, ഞാൻ ആരുടെയെങ്കിലും കീഴിലാണ് എന്ന് പറയാനൊരു നാണക്കേട്. ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കുകയാണ്, നമ്മുടെ പള്ളികളിലൊക്കെ ഈ ആളുകളെപ്പോഴും വന്നിട്ട് പുറകിലേ ഇരിക്കുകയുള്ളൂ. അതെന്താ അങ്ങനെ ഇരിക്കുന്നത്? ആത്മവിശ്വാസമില്ല, അങ്ങനെ വരുന്ന മുമ്പിലേക്ക് വരുന്ന നാണക്കേടാന്നൊരു തോന്നൽ. അപ്പോൾ ഈ നാണക്കേട് എന്ന് തോന്നുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ സാന്നിധ്യം ഉപേക്ഷിച്ച് പോകും, അതോടെ സകലതും തീരും, പിന്നെ നമുക്ക് ആ സ്വർഗത്തിന് അനുഭവം ഉണ്ടാവില്ല. ഇവിടെ പറഞ്ഞെന്താണ്? നമ്മളെ ഉയർപ്പിച്ച് അവൻ്റെ അടുത്ത് ഇരുത്തിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തുകയും ചെയ്തു. അപ്പോൾ ആ ഇരുത്തിയ സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് പോകരുത്. എഴുന്നേറ്റ് പോയ പ്രശ്നം ഉണ്ടാവും, നമുക്ക് പിന്നെ തിരിച്ചു വരാൻ പറ്റിയെന്ന് വരില്ല, വഴിതെറ്റിപ്പോയെന്ന് വരും, കുറേ കഴിയുമ്പോൾ ഈ വഴി അടഞ്ഞെന്ന് വരാം, ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇരുത്തിയെടുത്തിരിക്കുകയാണ് ഏറ്റവും ഭംഗി. ഇനി ഈ പാപം ചെയ്യുമ്പോൾ എന്താ പറ്റുന്നത്? വാസ്തവത്തിൽ നമ്മൾ എഴുന്നേറ്റ് പോവുക എന്ന് പറഞ്ഞ അർത്ഥം നമ്മൾ പാപത്തിൽ വീഴുക എന്നുള്ളതാണ്, തെറ്റായ ധാർമ്മികതയിലൂടെ കടന്നു പോവുക എന്നുള്ളതാണ്. ധാർമ്മികതയെക്കുറിച്ച് ഞാൻ പറയുമ്പോഴത് ലൈംഗിക ധാർമ്മികത മാത്രമല്ല, അതതിൻ്റെ ഒരു ചെറിയ ഭാഗമേ ഉള്ളൂ. നേരെ മറിച്ച് നമ്മൾ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. സാമ്പത്തിക രംഗങ്ങളിലെ അധാർമ്മികത ചിന്തിച്ച് നോക്കുക. ഈ സമൂഹത്തിന് നേരെ നമ്മൾ ചെയ്യുന്ന അധാർമ്മികത, എന്തെല്ലാം കാര്യങ്ങൾ, എനിക്ക് അർഹതയില്ലാത്തത് പിടിച്ചു മേടിക്കുക, എവിടെ നിന്നെങ്കിലും ഒരു കള്ള സർട്ടിഫിക്കറ്റ് മേടിച്ച് ഞാൻ ജോലി തേടുക, അല്ലെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെക്കുറിച്ച് ചിന്തിച്ച് നോക്കുക, എന്നോട് നിങ്ങളാരും കോപിക്കരുത്, രോഗമില്ലാത്ത അവസ്ഥയിലും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഹാജരാക്കി അവധിയെടുക്കുന്ന അവസ്ഥ, വാസ്തവത്തിൽ അത് അധാർമ്മികമല്ലേ?
അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ കർത്താവിൻ്റെ അടുത്തു നിന്ന് എഴുന്നേറ്റ് പോകുന്ന ധാരാളം സന്ദർഭങ്ങളുണ്ട്. നമുക്ക് അതിനവകാശമില്ല. തിരികെ വരണം, നമ്മൾ ഇരുത്തിയെടുത്തിരിക്കണം. നമുക്കൊരു ജോലി കിട്ടിയെന്ന് വിചാരിച്ച് അവിടുത്തെ സന്നദ്ധയിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ പറ്റില്ല. ഞാനൊരു മന്ത്രിയായി എന്ന് വിചാരിച്ച് എഴുന്നേറ്റ് പോകാൻ പറ്റില്ല. ഞാനവിടെ തന്നെ ഇരിക്കണം. കാരണം ഇരിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ കർത്താവിൻ്റെ പ്രബോധനങ്ങളിൽ ഞാൻ മാറാൻ പാടില്ല. ആ പ്രിൻസിപ്പിൾസ്, തത്വങ്ങൾ ഞാൻ അനുസരിച്ചേ മതിയാകൂ, നിയമങ്ങൾ ഞാൻ പാലിച്ചേ മതിയാകൂ. എനിക്കെല്ലാം നിവൃത്തിയൊന്നുമില്ല. എൻ്റെ സംസാരത്തിലും പ്രവൃത്തിയിലും എൻ്റെ ജീവിതശൈലിയുമെല്ലാം എനിക്ക് എൻ്റെ അടുത്ത് അല്ല, ഞാനടുത്ത് ആരുടെ അടുത്തായിരിക്കുന്നുവോ അവൻ്റെ ആ ഒരു ആഗ്രഹമനുസരിച്ച് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾ അവനിൽ നകന്നു കഴിയുമ്പോൾ സംഭവിക്കുന്ന ഒന്നാമത്തെ കാര്യം ആ വലിയ അകൽച്ചയാണത്. അകലും തോറും പിന്നെയും പിന്നെയും അകലും, പിന്നെയും പിന്നെയും അകലും. ചിലർ ഈ ടി വിയിലൊക്കെ ചിലപ്പോൾ കാണാറുണ്ട്, ഏതെങ്കിലും മരത്തിൻ്റെ അല്ലെ കെട്ടിടത്തിൻ്റെ ഒക്കെ മുകളിൽ കയറിയിട്ട് ഇപ്പം ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞ്. അപ്പോൾ ഈ ഫയർഫോഴ്സുകാരൊക്കെ എന്ത് ചെയ്യും? അവരവരുടെ ഉപകരണങ്ങളെല്ലാം എടുത്തുകൊണ്ട് ഒന്നുകിൽ ഈ മരത്തിൽ കയറും, അല്ലെങ്കിലോ കെട്ടിടത്തിൻ്റെ മുകളിൽ കയറും. അപ്പോൾ അവൻ പറയും, ഒന്ന് പോകരുത്, വന്നു പോയാൽ ഞാൻ ഇപ്പം ചാടുമെന്നും പറഞ്ഞാൽ ഞാൻ പിന്നെയും പിന്നെയും മുകളിലേക്ക് കയറും. അകൽച്ച കൂട്ടും. അപ്പോൾ ഈ പാപത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്, നമ്മൾ അകന്നകന്ന് പോകും. കാരണം നമ്മളെ പിടിച്ച് വലിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മുടെ മനസ്സുകളെ പിടിച്ച് വലിക്കുന്ന കാര്യങ്ങളുണ്ട്. അങ്ങനെ അകന്നകന്നകന്ന് പോവുകയാണ്. പിന്നെ നമുക്ക് അപ്പൻ്റെ വീട്ടിലേക്കുള്ള വാതിൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിച്ചേരുകയാണ്. ഇവിടെ ഈശോ പറയുന്നത് എന്താണ്? മറ്റൊന്നുമല്ല, നിൻ്റെ അപ്പൻ്റെ വാതിൽ, വീടിൻ്റെ വാതിൽ ഇപ്പോഴും തുറന്നാ കിടക്കുന്നത്, തിരിച്ചു വന്നാൽ മാത്രം മതി. ഈ ക്രിസ്മസൊക്കെ അതാണ്, ആ പറച്ചിലാണത്. ദൈവ വാതിൽ തുറന്നാ കിടക്കുന്നത്, ഈ പോരെ, ഒരു കുഴപ്പവുമില്ല. പക്ഷെ വ്യവസ്ഥകളുണ്ട്, ഇല്ലാതെയൊന്നും പറ്റിയല്ല. നീ ദൂരത്തെ പുത്രൻ, അവരുടെയൊക്കെ കൂടെ ജീവിച്ചതുപോലെ, കൂട്ടുകാരുടെ ജീവിച്ചതുപോലെ ഇവിടെ ജീവിക്കാൻ പറ്റിയല്ല. അതൊക്കെ ഉപേക്ഷിക്കാമെങ്കിൽ നിനക്ക് വീണ്ടും ഇവിടെ പ്രവേശനമുണ്ട്. വാതിൽ തുറന്നാ കിടക്കുന്നത്. അപ്പോൾ നമ്മളോട് പറയുന്ന ഇതാണ്, നിങ്ങൾ എഴുന്നേറ്റ് പോയാലും തിരിച്ചു വരാൻ മനസ്സുണ്ടാകണം. പഴയ ശീലങ്ങളൊക്കെ മാറ്റിയിട്ട് തിരികെ വരണം. രണ്ടാമത്തെ കാര്യം എന്താണ് പറയുന്നത്? നമുക്ക് നമ്മുടെ ആദർശങ്ങളിൽ നിന്നെല്ലാം അകന്നു പോകും. നമ്മൾ ആദർശങ്ങളിൽ നിന്നെല്ലാം അകന്നു പോകും. ഞാൻ സെമിനാരി വരുമ്പോൾ വലിയ ആദർശവാനായിരിക്കും. കുറേ കഴിയുമ്പോൾ തിന്മയിലാണ് ഞാൻ വളരുന്നതെങ്കിൽ, ഞാനൊരിക്കലും ദൈവത്തിൻ്റെ അടുത്ത് ഇരിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ആദർശങ്ങളെല്ലാം അകന്നു പോകും. പിന്നെ ഞാൻ വിചാരിക്കും, എന്തോ ഒരു ആദർശങ്ങൾ, ഇതിലൊന്നൊരു കാര്യമില്ല, മനുഷ്യൻ സുഖമായിട്ട് ജീവിക്കണം അത്ര തന്നെ. ഞാൻ എന്തെല്ലാം വ്രതമില്ലെങ്കിലും വാഗ്ദാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ മിത്രാനെ അല്ലെങ്കിൽ ഇപ്പോൾ മേജർ ആർച്ച് ബിഷപ്പിനും മാർപ്പാപ്പയൊക്കെ അനുസരിച്ചുള്ള ഞാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ആ വാഗ്ദാനം പൊള്ളയായിട്ട് എനിക്ക് തോന്നും. പിന്നെ എനിക്കതിനോടൊരു താല്പര്യം തോന്നിയല്ല, എനിക്ക് തോന്നുന്നവരൊക്കെ ചെയ്യും. പിന്നെ എന്ത് മാർപ്പാപ്പ, എന്ത് മേജർ ആർച്ച് ബിഷപ്പ് എന്നൊക്കെ ഞാൻ പറയും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ആ അകൽച്ചകളാണ്. അതുപോലെ തന്നെ ആദർശത്തു നിന്നുള്ള അകൽച്ചകൾ ഓരോരുത്തരും. ഇപ്പം കല്യാണം കഴിക്കുന്ന ഒരാൾ എന്തെല്ലാം പ്രതീക്ഷകളോടെയാണ്, അല്ലെ ഭാര്യയ്ക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ, ഭർത്താവിനെ ഞാൻ എങ്ങനെയൊക്കെ ശുശ്രൂഷിക്കും, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് വരുന്ന ഭാര്യ കുറച്ച് കഴിയുമ്പോൾ കർത്താവിൻ്റെ അടുത്ത് നേറ്റ് പോകും. ആ ബൈബിളിൽ തൊട്ട് സത്യം ചെയ്ത കാര്യമൊക്കെ മറന്നിട്ട് എഴുന്നേറ്റ് പോയി കഴിയുമ്പോൾ ചിന്തകൾ വേറെയായി മാറും. പിന്നെ ജീവിതം അസാധ്യമായിട്ട് മാറും. ഒരു അധ്യാപകൻ, അധ്യാപിക നല്ല ചിന്തകളോടുകൂടി കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ജോലിക്ക് കയറുന്നു. പക്ഷെ കുറേ കഴിയുമ്പോൾ യൂണിയനായി, അതായി ഇതായി, സ്വാർത്ഥതയായി, ശമ്പളം കൂട്ടാനുള്ള സമരമായി, അങ്ങനെ കർത്താവിൻ്റെ സന്നദ്ധയിൽ നിന്ന് എഴുന്നേറ്റ് പോയി കഴിയുമ്പോൾ പിന്നെ ബാക്കിയെല്ലാം മറന്നു. ആദർശങ്ങളെല്ലാം മറന്നു. കുട്ടികളൊക്കെ രണ്ടാമത്തെ നിരയിലേക്ക് മാറി. എൻ്റെ ഒരു പ്രയോറിറ്റി, ഒരു മുൻഗണനയേ അല്ല എൻ്റെ കുട്ടികൾ. എൻ്റെ മുൻഗണന എൻ്റെ ശമ്പളമാണ്. അതുപോലെ തന്നെ ആശുപത്രിയിൽ വരുന്ന ഡോക്ടർമാർ, നേഴ്സുമാരും, അവിടെ രോഗികൾ, ഇവരുടെ ജീവൻ അവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. പക്ഷേ എങ്കിലും അതൊന്നുമല്ല എൻ്റെ മുൻഗണന എന്ന് പറയുന്നത്, എനിക്ക് കാശ് കിട്ടണം, അതില്ലാതെ ഒരു കാര്യവും നടക്കുകയല്ല. 10 രൂപ കഴിഞ്ഞ് ഞാൻ ഓപ്പറേറ്റ് ചെയ്യല എന്ന് പറയുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞു. ഇത് വല്ലാത്തൊരു അപകടത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ചും ഭാരതീയ സമൂഹത്തിൽ, ഈ അഴിമതിയും കൈക്കൂലിയെല്ലാം വളരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇത്രയേ ഉള്ളൂ, നമ്മൾ പോലും, ക്രൈസ്തവർ പോലും നമ്മളെ ഇരുത്തിയ സ്വർഗത്തിൽ നിന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞു. എനിക്ക് ഈ സ്വർഗം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോവുകയാണ്. എനിക്ക് പണം മതി,
എനിക്ക് ബാക്കിയൊന്നും വേണ്ട. അപ്പോൾ ആ അവസ്ഥയിലേക്ക് നമ്മൾ താന്നു കഴിയുമ്പോൾ കർത്താവ് എന്തു പറയും നമ്മളോട്? നിങ്ങൾ ഉറകെട്ടുപോയ ഉപ്പാണ്. ഇനി ഇതിനെ വലിച്ചെറിയാനല്ല, അതൊന്നിനും കൊള്ളിയല്ല, അത് മറ്റുള്ളവരെ ചവിട്ടപ്പെടും. ഒരു പക്ഷേ ഇന്ന് നമ്മൾ ഓർക്കുക, നമ്മളെ ആക്രമിക്കുമ്പോൾ ഇവിടെ അതിൻ്റെ കാരണം നമ്മൾ കണ്ടെത്താൻ പരിശ്രമിക്കേണ്ടേ? കർത്താവ് ചവിട്ടുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? വഴിയെ പോകുമ്പോൾ എല്ലാവരും ചവിട്ടും എന്നുള്ള അർത്ഥത്തിലല്ലല്ലോ. ഉപ്പാണെങ്ങനെയായിരിക്കും, എറിഞ്ഞു കളഞ്ഞ ഉപ്പ്. പക്ഷെ നമ്മൾ ഈ സമൂഹത്തിൽ നിന്ന് എറിഞ്ഞു കളഞ്ഞവരെ, കറയപ്പെട്ടവരെ പോലെ ആയോ, ക്രൈസ്തവരെന്ന് പറയുന്ന ആ സമൂഹം ഇങ്ങനെ എറിഞ്ഞു കളഞ്ഞ ഉപ്പ് പോലെ ആയോ സമൂഹത്തിൽ, അതുകൊണ്ടാണോ നമ്മൾ ചവിട്ടേൽക്കുന്നത്? ചിന്തിച്ച് നോക്കുക. സമയം നമുക്കിനിയും ഉണ്ട്. വീണ്ടും മൂന്നാമത്തെ കാര്യം, നമുക്ക് പിന്നെ നന്നാവണമെന്നുള്ള, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് തിരികെ പോകണം എന്നുള്ള ഒരു ഇച്ഛാശക്തി, ഇച്ഛ പോലും ഇല്ലാതാകും കുറച്ച് കഴിയുമ്പോൾ. നമ്മൾ അതിനങ്ങോട്ട് അടിപ്പെടും. ഒരു തിന്മ നമ്മൾ ആവർത്തിച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്കത് ഇല്ലാതെ പറ്റില്ല. മദ്യപാനിക്ക് പിന്നെ അതില്ലാതെ പറ്റില്ല. സിഗരറ്റ് വലിക്കാരൻ അതില്ലാതെ പറ്റില്ല. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന അതില്ലാതെ പറ്റില്ല. നുണ പറയുന്നവൻ നുണ പറഞ്ഞുകൊണ്ടേയിരിക്കും. കൈക്കൂലി വാങ്ങിക്കുന്നവൻ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. ചുരുക്കത്തിൽ അതിൽ നിന്ന് പിന്മാറാൻ പറ്റാതെ വരും. അവനത് ഒരിക്കലും പിന്നെ പിന്മാറാൻ പറ്റാതെ വരും. അതവൻ്റെ ഒരു പ്രകൃതിയായി മാറും. ഇച്ഛാശക്തി പോലും നിൽക്കും. കർത്താവ് നമ്മളോട് പറയുന്നത് എന്താണ്? നീ വീണ്ടും തിരികെ വരിക, നിന്നെ ഞാൻ സഹായിക്കും. എൻ്റെ സഹായത്തോടുകൂടി നിനക്ക് ആ ഇച്ഛാശക്തി നിനക്ക് വീണ്ടെടുക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും സാധിക്കും. അവൻ്റെ സഹായമുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ആരെ പേടിക്കണം? അതാണ് പൗലോസ്ലേ പറയുന്നത്, അവൻ എന്നോടുകൂടി ഉണ്ടെങ്കിൽ ഞാൻ എന്തിനാ പേടിക്കേണ്ട കാര്യമില്ല. എനിക്കവൻ്റെ സഹായം മതി, മറ്റൊന്നും ആവശ്യമില്ല, എനിക്കവൻ്റെ കൃപ മതി. കർത്താവ് എന്താ പറഞ്ഞത്? പൗലോസ് പറഞ്ഞ് എനിക്ക് മുള്ള് അതൊന്ന് മാറ്റിത്തരണം എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് ഞാൻ ഒന്നും വേണ്ട, നിനക്കെൻ്റെ കൃപ മതി, നിനക്കെൻ്റെ കൃപ മതി. പ്രിയമുള്ളവരെ, കർത്താവ് പറയുന്നതാണ് നീ എൻ്റെ അടുത്തിരിക്ക്. ആ അടുത്തിരിക്കുന്ന അവസ്ഥയിൽ കിട്ടുന്ന കൃപ ധാരാളം മതി നിനക്ക്. അടുത്തിരുന്നാൽ പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, അതാണ് അതിൻ്റെ കാര്യം. വിശുദ്ധ അഗസ്തീനോസ് പറയും പോലെ, നിങ്ങൾ സ്നേഹിച്ചിട്ട് പിന്നെ എന്താ വേണമെങ്കിലും ചെയ്തോ, പക്ഷെ സ്നേഹിച്ചിട്ടെല്ലാം ചെയ്യാൻ പറ്റിയല്ല, തിന്മയൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതുപോലെ തന്നെയാണ്, നിങ്ങൾ എൻ്റെ അടുത്തിരുന്നിട്ട് എന്ത് വേണമെങ്കിലും ചെയ്തോ, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഒരു ഒരു തെറി വിളിക്കുന്ന ഒരാൾക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് തെറി വിളിക്കാൻ എളുപ്പമല്ലാത്തതുപോലെ കർത്താവിൻ്റെ അടുത്തിരുന്ന് ഇരിക്കുന്നവർക്ക് അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഇച്ഛാശക്തി ക്രമേണ വീണ്ടും കിട്ടും. ആ വീണ്ടും കിട്ടുന്ന ഇച്ഛാശക്തിയിൽ നമുക്ക് വീണ്ടും സ്വർഗീയമായ അനുഭവത്തോടെ മുന്നോട്ട് മുന്നേറാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, നമുക്ക് ഓർക്കാം ഈ പാപം എപ്രകാരം നമ്മളെ ആ സ്വർഗത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു വിടുന്നു. കർത്താവിൻ്റെ ആ വശത്ത് പിതാവായ ദൈവം ഇരുത്തിയിട്ട് നമ്മൾ എഴുന്നേറ്റ് പോയില്ലേ? നമ്മൾ ആ ജ്ഞാനസ്നാനത്തിൽ ചെയ്ത വാഗ്ദാനങ്ങളങ്ങ് മറന്നുപോയില്ലേ? ഒരിക്കൽ കൂടി ഓർക്കുക, നമ്മൾ ഈശോയുടെ അടുത്തിരിക്കാൻ പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, നിൻ്റെ പിതാവ് ഞങ്ങളെ ഓരോരുത്തരെയും ജ്ഞാനസ്നാനത്തിൽ ഉയർപ്പിച്ച്, നിന്നോടുകൂടെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ നിൻ്റെ സമീപത്ത് ഇരുത്തിയിരിക്കുകയാണല്ലോ. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ അരിപ്പിടത്ത് എഴുന്നേറ്റ് മറ്റ് ആകർഷണങ്ങളിൽപ്പെട്ടു പോകുന്നു. തിരികെ വരാനായിട്ട് ഞങ്ങളോട് ആഹ്വാനം ചെയ്യുമ്പോഴും ഞങ്ങൾക്കിൽ പ്രത്യാശയില്ലാതെ പോകുന്നു. കർത്താവെ, നിന്നിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് വീണ്ടും നിൻ്റെ സന്നിധിയിൽ നിരന്തരം ഇരിക്കുവാനുള്ള കൃപയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.